എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു അടിപൊളി ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ബ്രെഡ് കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ്. പാൻ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബ്രെഡ് ഒന്ന് ചൂടാക്കി എടുക്കുക. ബ്രെഡ് ഇങ്ങനെ ചൂടാക്കണം നിർബന്ധമൊന്നുമില്ല. പൊടിഞ്ഞു പോകാണ്ടിരിക്കണമെങ്കിൽ നമുക്ക് ചൂടാക്കി ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ നമ്മളിത് ഫ്രിഡ്ജിലാണ് വെച്ചിട്ടുണ്ടായ ബ്രെഡ്, അതുകൊണ്ട് കൂടിയാണ് ചൂടാക്കുന്നത്. അടുത്തത് നമ്മൾ നഗറ്റ്സും കൂടി ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇതൊന്നും നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല, അപ്പോൾ ഇവിടെ ഉള്ളത് കൊണ്ട് നമ്മളെല്ലാം ഒന്ന് എടുത്തതേ ഉള്ളൂ. ഇത് നമുക്ക് ഈവനിങ് സ്നാക്സ് ആയിട്ടും ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ തന്നെ ഉണ്ടാക്കുന്നൊരു റെസിപ്പിയാണ്. സൂപ്പർ ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ബ്രെഡിൻ്റെ റെസിപ്പി എല്ലാം ഇഷ്ടമാകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളിത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നഗറ്റ്സും കൂടി ഉണ്ടെങ്കിൽ അവരത് കഴിച്ചോളും. ഒരു 3 ബ്രെഡൊക്കെ ഒന്നിച്ച് വെച്ച് മുറിച്ചാൽ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാം. അല്ലെങ്കിൽ കുറേ സമയം ഇങ്ങനെ മുറിച്ചുകൊണ്ടേ ഇരിക്കേണ്ടി വരും. ഒരു ഉള്ളി ചെറുതായി മുറിച്ചതാണ്. ചെറുതായിട്ട് തന്നെ അരിയണം, അതായിരിക്കും ടേസ്റ്റ് കൂടുതൽ. ബ്രെഡ് നമുക്ക് മുറിക്കുന്നില്ലെങ്കിൽ ഇങ്ങനെ കൈ കൊണ്ട് തന്നെ പൊട്ടിച്ചെടുക്കുക, അതാണ് കുറച്ചും കൂടി എളുപ്പം തോന്നിയത്. അടുത്തത് ഈ പാനിൽ തന്നെ കുറച്ച് ഓയിൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ മുളക് ഒന്ന് മൂപ്പിച്ചെടുക്കുക. നമ്മൾ മുളക് നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഉള്ളി അരിഞ്ഞു വെച്ചത് ചേർക്കാം. വെറൈറ്റി ആയിട്ടുള്ള ഫുഡൊക്കെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഈ ഒരു റെസിപ്പി തീർച്ചയായിട്ടും ഇഷ്ടമാവും. ഇതിൽ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഇപ്പം ചേർക്കാം, എന്നാൽ ഉള്ളി പെട്ടെന്ന് വഴന്ന് കിട്ടിക്കോളും. അപ്പോൾ നമ്മൾ ഉള്ളി ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. അധികം അങ്ങനെ ഉടഞ്ഞു പോകാൻ വേണ്ട, കുറച്ച് കടിക്കാനുണ്ടെങ്കിലും ടേസ്റ്റ് തന്നെയാണ്. ഇനി നമുക്കിതിലേക്ക് നഗറ്റ്സ് ചൂടാക്കി വെച്ചിട്ടില്ലേ, അതൊന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇതിലേക്ക് ചേർക്കാം. കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇതിലേക്ക് നമ്മൾ മുട്ട ഒന്ന് പൊട്ടിച്ച് ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കണം. ഞാനിവിടെ 2 മുട്ട എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് ഇങ്ങനെ പൊട്ടിച്ചെടുക്കാം. നമ്മുടെ മുട്ട ഇവിടെ റെഡിയായി. ഇനി ആ ഉള്ളിയായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. ആ ഉള്ളി വഴറ്റുമ്പോൾ തന്നെ പൊടി ഇടുന്നതായിരിക്കും നല്ലത്. ഞാൻ വിട്ടുപോയതാണ്. കശ്മീരി മുളക് പൊടി ഇടുവാണെങ്കിൽ കുറച്ച് കളറ് കിട്ടും, എരിവും കുറവായിരിക്കും. ഇനി ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു 2 സ്പൂൺ ടൊമാറ്റോ സോസ് ഒന്ന് ചൂടാക്കാം. അപ്പോൾ ഇതെല്ലാം നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബ്രെഡ് മുറിച്ചത് കൂടി ചേർക്കാം. ഒന്നിച്ച് ചേർത്താൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് പകുതി പകുതി ചേർത്ത് ചെയ്യുന്നതായിരിക്കും കുറച്ച് എളുപ്പം. ഇതെല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്തിട്ട് കുറച്ചൊരു 2 മിനിറ്റ് ഒന്ന് ചൂടാക്കി കൊടുക്കാം. വേണമെങ്കിൽ നമുക്കിതിൽ ഒന്നിച്ച് സോസും കൂടി കൂട്ടിയിട്ട് കഴിക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് കൂടി ഇട്ട് കൊടുക്കുക, ചില്ലി ഫ്ലേക്സും ഇട്ട് കൊടുക്കുക. ഇതെല്ലാം ഒന്നും കൂടി വഴറ്റി കൊടുക്കുക. ഇതൊരു ബാച്ചിലർ സ്പെഷ്യൽ ഡിന്നറാണ്. അപ്പോൾ ഒറ്റയ്ക്കുള്ള സമയത്ത് നമുക്കിത് ഈസി ആയിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പർ ടേസ്റ്റാണ്. കുട്ടികൾ എന്തായാലും കഴിച്ചോളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. ഇത് ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായം കമൻസിൽ ഇടണം. താങ്ക് യു ഫോർ വാച്ചിങ്.